ഹായ് ഫ്രണ്ട്സ്, പാർവതി കമ്മിങ് സൂൺ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ലവി വന്നു എന്നറിഞ്ഞ പാർവതി വളരെ ടെൻഷനോടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ വിശാൽ ഉണ്ടായിരുന്നു. ഓടി വന്ന പാർവതി വിശാലിന്റെ മുകളിലേക്ക് വീഴുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ബെഡിലേക്ക് വീഴുന്നു. തുടർന്ന് വിശാൽ പാർവതിയോട് ചോദിക്കുന്നു, എനിക്കറിയണം നിന്റെ ജീവിതത്തിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന്. അത് കേട്ട് ഞെട്ടി വിഷമത്തോടെ പാർവതി വിശാലിനെ നോക്കുന്നു. തുടർന്ന് പല്ലവിയോട് സംസാരിക്കുകയാണ് ജാസ്മിനും പ്രഭാവതിയും. അരികിൽ വിശാലുമുണ്ട്. നീ ആരാടി എന്ന് ജാസ്മിൻ പല്ലവിയോട് ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, ചേച്ചിക്കറിയണോ ഞാൻ ഈ വീട്ടിലെ ആരാണെന്ന്. ഈ വീട്ടിലെ മരുമകളുടെ അനിയത്തി. അത് കേട്ട ജാസ്മിൻ വളരെ ദേഷ്യത്തോടെ പല്ലവിയോട് ചോദിക്കുന്നു, നിനക്കറിയണോ ഈ വീട്ടിലെ മരുമകൾ ആരാണെന്ന്. അത് കേട്ടതും ഞാനാണ് ഈ വീട്ടിലെ മരുമകൾ എന്ന് പറഞ്ഞ് പാർവതിയുടെ ഒരു മാസ് എൻട്രിയുണ്ട്. പാർവതിയുടെ ആ വരവ് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രഭാവതിയും ജാസ്മിനും. വിശാലും പല്ലവിയൊക്കെ ഗാർഗിയും അത് കണ്ട് അമ്പരപ്പോടെ നിൽക്കുന്നു. പതിയെ പ്രഭാവതിയോട് ജാസ്മിൻ പറയുന്നു, കുടിച്ച് കോന്തറ്റിക്ക് നടന്ന പാർവതി തന്നെയാണോ ഇതെന്ന്. പാർവതി പട്ടുസാരിയൊക്കെ ഉടുത്ത് സ്വർണമാലയും വളയും ഒക്കെ ഇട്ട് വളരെ സുന്ദരിയായിട്ടാണ് വരുന്നത്. അത് കണ്ട് പല്ലവി സന്തോഷത്തോടെ നിൽക്കുന്നു. പല്ലവിയോട് പാർവതി ചോദിക്കുന്നു, നീ വീട്ടിൽ പറഞ്ഞിട്ട് തന്നെയാണോ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ടതും പല്ലവിയുടെ മുഖമങ്ങ് മാറുന്നു. ആ സമയം അവിടേക്ക് ഗോപിനാഥും വിപിനും ഒക്കെ വരുന്നുണ്ട്. പാർവതി എന്ന് പ്രഭാവതി പാർവതിയെ വിളിച്ചപ്പോൾ വേണ്ട അമ്മേ എന്ന് പറഞ്ഞ് പ്രഭാവതിയുടെ നേർക്ക് കൈയെടുത്ത് ഉയർത്തുകയാണ് പാർവതി. അത് കണ്ട് വിപിനും ഗോപിനാഥിനും വിശാലിനും ഗാർഗിക്കുമൊക്കെ സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ അതും കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതിയും ജാസ്മിനും. ആ വീട്ടിൽ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളുമുള്ള മരുമകളായി പല്ലവിയുടെ മുന്നിൽ അഭിനയിക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് ലക്ഷ്മി ചാനൽ.